ഇശാമാരിബിന്റെ ഇടയിലെ സമയം അത് വളരെയേറെ പുണ്യമായ സമയമാണെന്നും അത് അല്ലാഹ് പൊരുത്തപ്പെടാത്ത വിഷയത്തിൽ നമ്മുടെ സമയം ചെലവഴിച്ചു പോകരുതെന്നും എല്ലാ സമയത്തും നമ്മൾ വഅദ് കേൾക്കുന്നു. ഓ സഹോദരിമാരെ, സഹോദരന്മാരെ, നമുക്കറിയാമല്ലോ മുൻഗാമികളായ നമ്മുടെ ഉമ്മമാര് ഉപ്പമാര് മഗ്രിബി അങ്ങ് ബാങ്ക് കൊടുക്കുമ്പോ അവരതാ വുളു എടുത്ത് വൃത്തിയായിക്കൊണ്ട് വളരെ സുന്ദരമായി വുളു എടുത്ത് വൃത്തിയായിക്കൊണ്ട് വീടിന്റെ അകത്തേക്ക് കയറുന്നു. വീടിന്റെ ഉള്ളിലേക്ക് കയറിയ ഉമ്മക്ക് നിർബന്ധമുണ്ടായിരുന്നു തന്റെ മകനും തന്റെ മേരെ കുട്ടികളും എല്ലാവരും ഉള്ളിലേക്ക് കയറണമെന്ന്. ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് തന്നെ കുട്ടികളെല്ലാവരും കൈകാലുകൾ വൃത്തിയാക്കിക്കൊണ്ട് നിസ്കരിക്കാൻ പ്രായമായ കുട്ടികളെല്ലാവരും വുളു എടുത്തുകൊണ്ട് ഉമ്മമാര് വുളു എടുത്തുകൊണ്ട് മഗ്രിബിന്റെ മുമ്പ് വീടിന്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. അങ്ങനെ അതാ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ആ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് വിശുദ്ധമായ തബാറകയും റഹ്മാനും ദുഹാനും സജദയും എല്ലാം പാരായണം ചെയ്യുന്നു. നിത്യമായ ജീവിതത്തിൽ പാരായണം ചെയ്യേണ്ടുന്ന സൂറത്തുകൾ അവര് പാരായണം ചെയ്യുന്നു. അതങ്ങ് കഴിഞ്ഞാൽ ഉമ്മമാരതാ വിശുദ്ധമായ സബീല എടുക്കുന്നു. ഇന്ന് നാം പറയുന്ന മൗലിദ് കിതാബ് എന്ന് പറയുന്നതായ സബീനയുണ്ടല്ലോ, ആ മൗലിദ് കിതാബ് എടുത്തിട്ട് ഉമ്മമാരതാ വിശുദ്ധമായ മാലകളും മൗലിദുകളും അവര് പാരായണം ചെയ്യുന്നു. അതേ നഫീസത്ത് മാല ചൊല്ലുന്നു, റിഫായി മാല ചൊല്ലുന്നു, വഹ്യത്തി മാല ചൊല്ലുന്നു. അതേ അതുപോലെ തന്നെ നല്ല നല്ല മൗലിദുകളും മറ്റും അവര് പാരായണം ചെയ്യുന്നു. ഉമ്മമാര് വീടിന്റെ ഒരു പാഴിയിലിരുന്ന് വീടിന്റെ ഉള്ളിലതാ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് ബിസ്മിയും ഹംദും സ്വലാത്തും നൽ സലാമും മിന്നേ ബില്ലിനെ ഫീസത്തുമാല ഞാൻ തുടങ്ങിയിടുന്നേ. മുശ്ഫിയുമ്മോ ഫവലുമ്മോ ഖദമുൻ നൂറുല്ലാഹ് മോസിലുമ്മോ ഹൈമിനുമ്മോ ബല്ലിഉ സഅദുല്ലാഹ് എന്നിങ്ങനെ വിശുദ്ധമായ നഫീസത്ത് മാല ഉമ്മമാർ ആലപിക്കുമ്പോ വീടിന്റെ അപ്പുറത്തുള്ളിലിരുന്നു കൊണ്ട് മരുമകളും റിഫായി മാലയും അതുപോലെ തന്നെ മുഹിയത്തി മാലയും പാടുമ്പോ വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന കാരണവരത ആ വീട്ടിലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും വിശുദ്ധ ഖുർആൻ ഓതാനും മറ്റ് വിഷയങ്ങൾക്കും പേരക്കുട്ടിയതേ കരഞ്ഞ് ശല്യമുണ്ടാക്കിയപ്പോ ആ പൊന്നുമോനെ എടുത്തുകൊണ്ട് വീടിന്റെ വരാന്തയിലെ ചാരുകസേരയിലിരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ചൊല്ലി ഹസ്ബി റബ്ബി ജല്ലല്ലാഹു മാ ഫി ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നിങ്ങനെ പേരക്കുട്ടിയെ മടിയിലിരുത്തിക്കൊണ്ട് ഉപ്പമാരവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോ അല്ലയോ പെങ്ങളെ, നമ്മുടെ ചെറുപ്പക്കാര് ദിവസങ്ങളോളം പരിശ്രമിച്ച് കഷ്ടപ്പെട്ടുകൊണ്ടുണ്ടാക്കി സദസ്സിൽ എന്റെ വഅദ് കേൾക്കാൻ വേണ്ടി വന്ന എന്റെ പെങ്ങന്മാരോട്, എന്റെ ചെറുപ്പക്കാരോട്, ഉപ്പമാരോട്, ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ പുണ്യമായി എനിക്കും നിങ്ങൾക്കും കൽപ്പിച്ചു തന്നതായ വിശുദ്ധമായ ഇശാ മഗ്രിബിന്റെ ഇടയിലെ സമയത്ത് ഇന്ന് നമുക്ക് തബാറകയും റഹ്മാനും യാസീനും ദുഹാനും എല്ലാം ഓതാൻ സമയം കിട്ടുന്നുവോ? ആളുകളും മൗലിദുകളും പാരായണം ചെയ്യാനും പാടാനും നമുക്ക് സമയം കിട്ടുന്നുവോ? 6 മണി മുതൽ 10 മണി വരെ നീണ്ടു നിൽക്കുന്നതായ സീരിയൽ ഇങ്ങനെ മാറി മാറി കാണുന്നു. ഒരു സീരിയൽ അങ്ങ് കഴിഞ്ഞാൽ അടുത്തത് കാണാൻ കാത്തിരുന്ന് വല്ലാതെ വെമ്പൽ കൊള്ളുന്ന പെങ്ങന്മാര്, ഓ പെങ്ങളെ,
വഅദ് പറയുന്ന ഉസ്താദുമാര് മുഴുവനും സീരിയലിനെ കുറിച്ച് പറയുന്നത് മറ്റു വിഷയങ്ങൾ ഉസ്താദുമാർക്ക് വഅദ് പറയാനില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്തുകൊണ്ടാണെന്നറിയുമോ? വിശുദ്ധ ഇസ്ലാം വളരെയേറെ പുണ്യമായി കൽപ്പിച്ചൊരു സമയമാണ് പൊന്നുമോളെ ഇശാമാരിബിന്റെ ഇടയിലെ സമയം. ആ സുന്ദരമായ സമയം നീ സീരിയൽ കണ്ടുകൊണ്ട് അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടാത്ത കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്റെ സുന്ദരമായൊരു സമയം നീ അങ്ങ് അല്ലാഹു പൊരുത്തപ്പെടാത്ത വിഷയത്തിലങ്ങ് ചെലവഴിച്ചാൽ നാളെ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കോർട്ടിൽ നിന്നെയും എന്നെയും ഹാജരാക്കപ്പെടുമ്പോ അതേ അവിടുന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നിന്നോട് ചോദിക്കും, മോളെ അൻ ഉംരിഹി ഫീമാ ഫനാ, നിന്റെ ആയുസ് എങ്ങനെയാണ് നീ വിനിയോഗിച്ചേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോ അല്ലാഹുവിനോട് നമുക്ക് മറുപടി പറയേണ്ടയോ? ഈമാനുള്ള ചെറുപ്പക്കാരികളോടും ഉമ്മമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പെങ്ങളെ ഉസ്താദുമാര് സീരിയലിനെ കുറിച്ച് പറയുമ്പോ, സിനിമയെ കുറിച്ച് പറയുമ്പോ, ഹറാമായ കാഴ്ചകൾ നിങ്ങൾ കാണരുതെന്ന് പറയുമ്പോ മനസ്സിൽ വിദ്വേഷവും ഉറപ്പും നമുക്ക് വന്നു പോകരുത്. എന്തേ കാരണമെന്നറിയുമോ? നശ്വരമായ ഈ ദുനിയാവിൽ വളരെ ചെറിയൊരായുസാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ളത്. ഇന്നല്ലെങ്കിൽ നാളത്തെ പകലിലോ രാത്രിയോ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ലോകത്തേക്ക്, അവന്റെ ആഖിറമാകുന്ന ലോകത്തേക്ക്, ഒരാളും തുണയില്ലാത്ത ഏകാന്തവാസം നയിക്കേണ്ടുന്ന ഖബറാകുന്ന ലോകത്തേക്കും അവിടേക്ക് യാത്ര ചെയ്യേണ്ടുന്ന ഞാനും നിങ്ങളും അല്ലാഹ് പൊരുത്തപ്പെട്ട പുണ്യമായ സമയങ്ങളെ യാതൊരു വിലയും കൊടുക്കാതെ മോളെ ഹറാമിലങ്ങ് ചെലവഴിക്കുമ്പോ എന്റെ പെങ്ങന്മാർക്കറിയുമോ, എനിക്ക് പരിചയമുള്ളൊരു സഹോദരിയുണ്ട്. ആ സഹോദരി നാട്ടിലുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്ന പെങ്ങളാ. അതേ വഅദിന്റെ സദസ്സിൽ നേരത്തെ വന്നിരിക്കുന്നു. ആഴ്ചയിൽ നടക്കുന്നതായ ക്ലാസ്സുകളിൽ ആ ഉമ്മ നേരത്തെ വരാറുണ്ട്. നല്ല വിധത്തിൽ അല്ലാഹ് പൊരുത്തപ്പെടുന്ന വിധത്തിൽ ജീവിക്കുന്നതായ ആ സഹോദരി ഉണ്ടല്ലോ. എന്റെ പെങ്ങന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, സഹോദരി നിങ്ങൾക്കറിയുമോ, ആ സഹോദരിക്കതാ ശരീരത്തിലൊരു വേദന വരുന്നു. എവിടെയാണ് വേദന വരുന്നത് എന്നറിയുമോ? അവരുടെ വലതു മുലക്കാണ് വേദന വരുന്നത്. മുലക്കങ്ങ് വേദന തുടങ്ങിയപ്പോ നമ്മുടെ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിൽ അങ്ങ് കാണിക്കുകയാ. മഞ്ചേരിയിൽ നിന്ന് ഡോക്ടർമാര് പരിശോധന നടത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് കൊണ്ടുപോകണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തിയിട്ട് ഡോക്ടർമാര് പറയുന്നു, വലതുമുല പൂർണ്ണമായും ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്റെ ഉമ്മമാരോട്, ചെറുപ്പക്കാരോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, മുഅ്മിനീങ്ങളെ, ഡോക്ടർമാരങ്ങ് വിധിക്കുന്നു വലതുമുലയങ്ങ് മുറിച്ചു കളയണം. വലതുമുലയങ്ങ് മുറിച്ചു കളയാൻ വേണ്ടി ഡോക്ടർമാരതാ അവിടെന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ക്യാൻസർ വന്നതായ അവയവമല്ലേ, മുറിച്ചു കളഞ്ഞാൽ ബാക്കിയുള്ള അവയവങ്ങളിൽ ബാധിക്കാതെ രക്ഷപ്പെടുമല്ലോ എന്ന് കരുതിക്കൊണ്ട് അത് മുറിക്കാൻ കുടുംബം അങ്ങ് സമ്മതിക്കുന്നു. കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഇടതുമുലക്കും അതേപോലെ വേദന വരുന്നു. പരിശോധന നടത്തിയപ്പോ പറയുന്നു, ഇതുപോലെ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്, മുറിച്ച് കളഞ്ഞില്ല എങ്കിൽ ഒരു പക്ഷേ ഇത് ഉള്ളിലേക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈമാനുള്ള ചെറുപ്പക്കാരികളെ, പെങ്ങന്മാരെ, സീരിയലിന്റെയും സിനിമയുടെയും ഫേസ്ബുക്കിന്റെയും യൂട്യൂബിന്റെയും മറ്റു വിഷയങ്ങളിൽ കടന്നുകൊണ്ട് നമ്മുടെ ജീവിതം തുലക്കുമ്പോ ചിന്തിച്ച മോളെ, ആ സഹോദരിയുടെ ഇരുമുലകളും മുറിച്ചു മാറ്റപ്പെട്ടു. ഇരുമുലകളും നഷ്ടപ്പെട്ടാലും ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി സന്തോഷിച്ചിരിക്കുമ്പോ ദിനരാത്രങ്ങൾ കുറഞ്ഞ ദിവസമേ കഴിഞ്ഞുള്ളൂ. ഇരുമുലകളും നിന്നിരുന്ന സ്ഥലത്തങ്ങ് വേദന തുടങ്ങുന്നു. പരിശോധനയിൽ ഡോക്ടർമാര് പറയുന്നു, ഉള്ളിലേക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. ഈമാനുള്ള എന്റെ ചെറുപ്പക്കാരികളോട്, ഉമ്മമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പെങ്ങളെ,
ആ സഹോദരി അടുത്തൊരു ദിവസം മരണപ്പെട്ടപ്പോ അറിയുമോ, കുളിപ്പിച്ച് പരിചയമുള്ള നാട്ടിലെ പെങ്ങന്മാർ ആ സഹോദരിയെ കുളിപ്പിക്കാൻ വേണ്ടി റൂമിലേക്ക് കയറി. അല്ലാഹ്, സാധാരണഗതിയിൽ ആ നാട്ടിലാര് മരിച്ചാലും കുളിപ്പിച്ച് പരിചയമുള്ള സഹോദരിമാര് സുബ്ഹാനല്ലാഹ് ഉള്ളിലേക്ക് കേറിയവര് പൊട്ടിക്കരഞ്ഞങ്ങ് പുറത്തിറങ്ങുന്നു. ആ ശരീരത്തിൽ വെള്ളമൊഴിക്കാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല. സഹോദരിമാരെ അവരോട് ചോദിക്കുന്നുണ്ടേ നിങ്ങളെ വിഷയം? നെഞ്ച് മുഴുവനും അങ്ങ് മുറിവ് ബാധിച്ചിട്ട് ഉള്ളിലേക്ക് ദ്വാരം വന്നിരിക്കുന്നു. പടച്ചവനെ, ഞങ്ങളെ കുടുംബസമേതം നീ കാക്കണം റഹ്മാനേ. ഈമാനുള്ള എന്റെ ചെറുപ്പക്കാരികളെ, ഇന്നല്ലെങ്കിൽ നാളെ എന്റെയും നിങ്ങളുടെയും അവസ്ഥ ഇതാണ്. ഒരു ക്യാൻസർ രോഗം വന്നാൽ നമ്മുടെ ജീവിതം അങ്ങ് കഴിഞ്ഞു. അതേ ഒരു അറ്റാക്ക് വന്നാൽ നമ്മുടെ ജീവിതം അങ്ങ് തീർന്നു പോയി. ഒരു തളർച്ചയങ്ങ് വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം അങ്ങ് അവസാനിച്ചു